ചിക്കൻ ബുർഗുൽ സൂപ്പാണ്. അതിനായി 2 സ്പൂണ് ഓയിൽ, 2 ഓനിയൻ, 1 കപ്പ് ചിക്കന് കട്ട് ചെയ്തത്, 2 ടേബിൾ സ്പൂണ് തക്കാളി പേസ്റ്റ്, ബ്ലാക്ക് പേപ്പർ 1 ടേബിൾ സ്പൂണ്, ടർമറിക് 1 സ്പൂണ്, ചില്ലി പൗഡർ 1 സ്പൂണ്, തക്കാളി കട്ട് ചെയ്തത് 1 കപ്പ്, ബുർഗുൽ 1 കപ്പ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. 1 ടേബിൾ സ്പൂണ് ഗാർലിക് പേസ്റ്റ്. ഏകദേശം ബുർഗുലും ഇട്ട് നല്ലൊന്ന് ഫ്രൈ ചെയ്ത് അതിലേക്ക് 1.5 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് തിളക്കാൻ ഒരു 25 മിനിറ്റ് വെച്ചേക്കണേ. എന്നിട്ട് 2 സ്പൂണ് ലെമൺ ജ്യൂസ്, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അവസാനം പാർസ്ലി 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ സൂപ്പ് റെഡിയായി.